ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഉമ്മാസ് കിച്ചൺ. ഉമ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വീണ്ടും നമ്മളൊരു ചക്കന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ജാക്ക് ഫ്രൂട്ട് മിൽക്ക് ഷേക്കിന്റെ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. ഓക്കെ, ഇതിനു വേണ്ടി എന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിനാവശ്യമായിട്ട് ഒരു 15 മുതൽ 20 ചക്കച്ചോള അതിന്റെ കുരു കളഞ്ഞിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇടാൻ. അതിൻ്റെ കൂടെ ഒരു 3-4 ഏലക്കായും ഇടണം, ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും, പിന്നെ നല്ല തണുത്ത കട്ടപ്പാൽ ഒരു 1/2 കപ്പ് ഒഴിക്കണം. അഥവാ കട്ടപ്പാലില്ലെങ്കിൽ നമുക്ക് കുറച്ച് തണുത്ത പാൽ ഒഴിച്ചാലും മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. ബ്ലെൻഡ് ചെയ്തിട്ട് ഈ ഒരു മിക്സ് നല്ല ഒരു പേസ്റ്റ് രൂപത്തായിട്ട് എല്ലാം നല്ലോണം അരഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 2 കപ്പ് പാലും കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് മിൽക്ക് ഷേക്ക് റെഡിയായി. ഇത് നമ്മൾ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് ഗാർണിഷ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്കും വലിയ ആൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. ഇത് വെറുതെ ചക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു ഡ്രിങ്ക് ആയിട്ട് കൊടുത്താൽ ചക്കൻ്റെ ഗുണവും കിട്ടി. പിന്നെ മിൽക്ക് ഷേക്ക് എപ്പോഴും നല്ലൊരു ഐറ്റം ആണല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഇതിന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്. എൻജോയ് ദ ഡ്രിങ്ക്.